അശോക് ലൈലാൻഡിന്റെ എഞ്ചിൻ കണ്ടിട്ടാണോ മെയിൻ ആയിട്ട് നോക്കിയത്? ഇത് ഏകദേശം ഒരു 4-5 ലക്ഷം രൂപ കുറവുണ്ടല്ലേ. അപ്പം ഇതിന്റെ സർവീസിനെ പറ്റി എന്നാ പറയുള്ളു, പെട്ടെന്ന് അവൈലബിൾ ആണോ? ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറത്ത് മേൽമുറി എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ്. നിങ്ങൾക്കറിയാം, ഞാൻ നമ്മുടെ ബോബ്കാറ്റ് BS4 മെഷീൻ്റെ യൂസർ റിവ്യൂ ഇട്ടിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീഡ്ബാക്ക്, ഓവറോൾ വോക്ക് അറൗണ്ടും പിന്നെ റൈഡ് ചെയ്തിട്ടുള്ളതും ആയിട്ടുള്ള ഫീഡ്ബാക്ക് ഒക്കെ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത് ആരെങ്കിലും യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന്. ഒരുപാട് പോസിറ്റീവ് ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയത്. കാരണം കുറേ പേര് യൂസ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ വളരെ സന്തോഷത്തോടെ നമ്മളെ വിളിച്ചിട്ടുണ്ട്, മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരാളെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ KS കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടീമാണ്. നവാഫ്, ഹായ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട് മെഷീൻസ് ഉണ്ട്, റെൻ്റ് ഔട്ട് സർവീസ് ആണ് അല്ലേ? റെൻ്റ് ഔട്ട് സർവീസ്, അതെ. അപ്പോൾ ചേട്ടാ, എന്താണ് നമ്മുടെ ഈ ഒരു ബോബ്കാറ്റ് മെഷീൻ ആദ്യമായിട്ട് എടുത്തു? അപ്പം ആദ്യമായിട്ട് എടുത്തതിൽ ഇപ്പം സന്തോഷവാനാണോ, എങ്ങനെയാണ്? ഞാൻ സന്തോഷവാനാണ്, ഒരു കുഴപ്പമില്ല. വണ്ടിക്ക് BS4 എടുത്തിട്ട് ഫസ്റ്റ്, ഇപ്പം നമുക്കെല്ലാവർക്കും ഒരു വാഹനം എടുക്കുമ്പോൾ മൊത്തത്തിൽ ഒരു കൺഫ്യൂഷൻ കാണുമല്ലോ, ആദ്യത്തെ വണ്ടിയാണ്, കുറച്ച് പേരൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് നോക്കിയാൽ മതി എന്നുള്ളൊരു തോട്ട് വന്നില്ല? ഇല്ല ഇല്ല, നമ്മളിപ്പം ഓൾറെഡി മറ്റ് മെഷീനുകളൊക്കെ ഉപയോഗിച്ചതാണ്. BS3 ഒരു വിധം കമ്പനിയുടെ എല്ലാ വണ്ടിയും നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ BS4 വണ്ടി വന്നു, ആദ്യം ഫസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോൾ നമ്മളതിന് എഞ്ചിനും കാര്യം ബാക്കിയെ നോക്കിയിട്ടുള്ളൂ, അത് നമുക്ക് ഓക്കെ ആയിരുന്നു വണ്ടിയിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു മെഷീൻ എടുത്തിട്ട് 6 മാസമാണെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പം എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ റീസെയിൽ വാല്യൂ ആണോ നോക്കുന്നത്? ഇപ്പോൾ ഒരു മെഷീൻ ഇതെന്നല്ല, ഏത് മെഷീൻ വാങ്ങിച്ചാലും അതിൻ്റെ റീസെയിൽ വാല്യൂ ആണോ നോക്കുന്നത് അതോ വരുമാനമാണോ നോക്കുന്നത്? ഞാൻ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് റീസെയിൽ വാല്യൂ നോക്കുന്നില്ല. നമ്മൾ റീസെയിൽ വാല്യൂ നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ വണ്ടി എടുക്കാത്താ നല്ലത്, കാരണം വെച്ചാൽ വരുമാനം കുറവാണ്. ഓക്കെ, ഇത് ഏകദേശം ഒരു 4-5 ലക്ഷം രൂപ കുറവുണ്ടല്ലേ കോമ്പറ്റീറ്റേഴ്സ് വെച്ച് നോക്കുമ്പോൾ. ആ, അതുകൊണ്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള വണ്ടിനോട് ഹൈലൈറ്റ് ഒന്ന് ഡിഗിങ് ലെവൽ കൂടുന്നുണ്ട്. ഓക്കെ, നമ്മൾ റെൻറ്റിന് വിടുകയാണ്. അപ്പോൾ ഒരു കസ്റ്റമർക്ക് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഏത് വണ്ടിയെ താഴ്ച കൂടുതലെന്നാണ് ചോദിക്കുക. അവർ റീസെയിൽ വാല്യൂ വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് ചോദിക്കില്ല, അവർക്ക് അവർ വർക്കിനനുസരിച്ചുള്ള സംഗതി ചോദിക്കും. ഇതാകുമ്പോൾ മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് ഒരു 3-4 അടിയോളം ഡിഗിങ് ലെവൽ കൂടുന്നുണ്ട്. അതുപോലെ ഹൊറിസോണ്ടൽ റീച്ചും കൂടുന്നുണ്ട്. പിന്നെ ഇത് സുഖമായിട്ട് നമ്മൾ ടോറസ് വണ്ടിക്ക് ലോഡ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ തെളിയിച്ച നമ്മളവിടെ ക്രഷർ ഉണ്ട് നമുക്ക്, എൻ്റെ ജേഷന് അവിടുത്തെ വണ്ടി കംപ്ലൈൻ്റ് ആയപ്പോൾ ഈ വണ്ടി പോയിട്ട് ചെയ്തു. അവിടെ ചെയ്യുന്നത് ലോഡറാണ്, ഓക്കെ, ഫ്രണ്ട് ലോഡർ മാത്രം ലോഡറാണ്. അവിടെ പോയിട്ട് പോകുമ്പോൾ 12 വീൽ വണ്ടിക്ക് വരെ ലോഡ് ചെയ്തിരുന്നു. 12 വീലിൽ ലോഡ് ചെയ്തിരുന്നു, അതായത് 1 അടി കുറച്ച് സ്റ്റെപ്പ് താഴ്ത്തിയ ലോറി വെക്കുക, എന്നാലും ബാക്കിയുള്ള വണ്ടീനെ അപേക്ഷിച്ച് തട്ടാതെ പോയിട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബോബ്കാറ്റിന് ഈ ഒരു മെഷീൻ ചൂസ് ചെയ്യാൻ കാരണം? കാരണം എന്തെങ്കിലും മിനി എക്സ്കവേറ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടോ ഇതിന്റെ? ഇല്ല, ബോബ്കാറ്റിന് ഇതുവരെ നമ്മൾ ഫസ്റ്റ് ആയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ BS4 എന്ന് പറഞ്ഞ എല്ലാ വണ്ടിയും പരീക്ഷണത്തിൽ ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ വണ്ടിന്റെ അഡ്വാൻറ്റേജസ് നോക്കിയത്, അതായത് ഒന്ന് ബൂം സ്റ്റിക്ക് നീളം കൂടുതൽ, പിന്നെ ഇവിടുത്തെ നമ്മളെ വാൾ ബ്ലോക്കിന്റെ അറേഞ്ച്മെന്റ് അത് നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരുവിധം വണ്ടി എല്ലാ വണ്ടിക്കും കരാറ ഹൗസിംഗ്, കരാറ ഗിയർ ബോക്സ് എല്ലാം അതിതാ വരുന്നുണ്ട്. പിന്നെ എഞ്ചിന് നമ്മൾ നോക്കിയത് ഇമ്പോർട്ടഡ് എഞ്ചിൻ അല്ല, ഇവിടുത്തെ നമ്മളെ എഞ്ചിൻ തന്നെ, ലൈലാൻഡ് എഞ്ചിൻ, ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന ലൈലാൻഡ് എഞ്ചിൻ. അതായത് വണ്ടി കംപ്ലൈൻ്റ് ആയാലും നമുക്ക് ഇവിടെ, ഞാൻ മലപ്പുറത്തുകാരനാണ്, നമ്മളെ തൊട്ടടുത്ത് 2 കിലോമീറ്റർ പോയാലും പാർട്സ് കട ഉണ്ട്, അവിടെ പോയാലും ഇതിന് എഞ്ചിൻ പാർട്സ് എല്ലാം കിട്ടും. അതാണ് ഹെനു എഞ്ചിൻ, ഇവിടെ ബോസ് വണ്ടിയൊക്കെ ഓടുന്ന ലൈലാൻഡിൻ്റെ വണ്ടിയുടെ സെയിം എഞ്ചിൻ. ഒന്ന് നമ്മൾ അതാണ് നോക്കിയത്. മറ്റ് വണ്ടിക്ക് വരുന്ന ഇമ്പോർട്ടൻ്റ് മെഷീൻ എഞ്ചിനുകളാണ് അധികം ഇപ്പോൾ വരുന്നത്, അതൊക്കെ നമ്മൾ പാർട്സിന് വേണ്ടി കമ്പനിയെ തന്നെ ആശ്രയിക്കേണ്ടി വരും. ഇതിന്റെ സർവീസിനെ പറ്റി എന്നാ പറയുള്ളത്? പെട്ടെന്ന് അവൈലബിൾ ആണോ? പാർട്സിന്റെ കാര്യം ഓൾറെഡി പറഞ്ഞു, പെട്ടെന്ന് കിട്ടുമെന്ന്. സർവീസിന് വിളിച്ചു കഴിഞ്ഞാലുള്ള റെസ്പോൺസ് ഇപ്പോൾ നമ്മൾ ഓരോ ആവശ്യത്തിന് നമ്മൾ വിളിച്ച് 2 ഹവേഴ്സിനുള്ളിൽ ഓരോ സർവീസുമാർ നമ്മൾ കയ്യിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പുതിയതായിട്ട് ഒരു മെഷീൻ വന്നു, അതും ബാക്ക്ഹോ ലോഡർ വന്നു, എല്ലാവരും സംശയം ഇതുപോലെ പാർട്സ് കിട്ടുമോ, ഇതിന്റെ സർവീസ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. ഓൾറെഡി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരുപാട് ബാക്ക്ഹോ ലോഡേഴ്സ് നമ്മുടെ വിപണിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എല്ലാം BS4 അപ്ഡേറ്റ് ആയി, അപ്പോൾ ഇതുമാതിരി തന്നെ എല്ലാ വണ്ടിയുടേതും ഒക്കെ ഇപ്പോൾ പാർട്സ് എത്തിയിട്ട് വണ്ടി വരും. ഓക്കെ, ഇതിൽ വന്നിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ ഐ കണക്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്, അത് എത്രത്തോളം യൂസ്ഫുൾ ആണ്, അതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ? ഞാനിപ്പോൾ അതിൽ നോക്കുന്ന വണ്ടി ഓടിയ മണിക്കൂർ നമുക്ക് എനിക്ക് ഡയറക്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഡീസലിൻ്റെ
അവൈലബിലിറ്റി കറക്റ്റ് അറിയുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്. വണ്ടി എവിടെയുണ്ടോ നമുക്കൊരു ഓപ്പറേറ്ററോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതുവരെ അവൻ വിളിക്കലില്ല. സൈറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും, പിന്നെ നമ്മൾ നമ്മളെ ഇതിൽ മാപ്പ് ഇട്ടിട്ട് നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് എത്തലാ. എന്ത് എറർ മെസ്സേജ് ഉണ്ടെങ്കിലും ഞാൻ അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയക്കലുണ്ട്, ഇത് എന്തുകൊണ്ട് വരുന്നു എന്ന്. നമ്മളത് നോക്കുന്ന ആളാണ്, ഒരു മെസ്സേജ് വന്ന അപ്പോൾ ചെക്ക് ചെയ്യും. പലരും ഇത് ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിട്ട് അത് വേണ്ട വിധം യൂസ് ചെയ്യുന്നില്ല. അത് ചിലവർക്ക് അതിനുള്ളൊരു മെന്റാലിറ്റി ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ ഈ ഒരു മെഷീനെ സംബന്ധിച്ച് കുറെ അഡ്വാൻറ്റേജ് ഉണ്ട്. ലോ മെയിൻ്റെനൻസ്, അതുപോലെ സർവീസബിലിറ്റി, പിന്നെ ഓപ്പറേറ്റർ കംഫർട്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. പുതിയ ഓപ്പറേറ്റേഴ്സ് ഒക്കെ വന്ന് നോക്കാറുണ്ടോ ഈ ഒരു മെഷീൻ? ബോബ്കാറ്റിന്ന് വണ്ടി നോക്കുന്ന അവര് എവിടെ മെഷീൻ ഇറങ്ങിയിട്ടുള്ള പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പൊ അവർ വന്ന് ഓടിച്ച് നോക്കലുണ്ട്. എന്റെ അടുത്ത് വന്ന രണ്ടു മൂന്ന് ടീം അത് വണ്ടി ഇറക്കിയിട്ടുണ്ട് അവര്. ഞാൻ റിവ്യൂ എടുത്ത സമയത്തെ കേറി ഇരുന്നിട്ട് ഒറ്റയടിക്ക് കറങ്ങാൻ പറ്റി അല്ലെ? എനിക്ക് കാലിന് ഈ ഒരു ഭാഗം തന്നെ. അതന്നെ, അവിടെ ക്ലിയർ സീറ്റ് ഇരിക്കണല്ലോ, അതിൽ ഒരാൾ ഇരുന്നാലും ഡ്രൈവർക്ക് കറക്റ്റ് സുഖമായിട്ട്. അപ്പൊ ഇനി ഒരു ക്വസ്റ്റ്യൻ, എന്തായാലും നമ്മൾ ഇത് ചൂസ് ചെയ്ത് ഇതിൽ കംഫർട്ട് ആണ്. അടുത്തൊരു ബാക്ക്ഹോ എടുക്കുവാണെങ്കിൽ ഇത് തന്നെയായിരിക്കുമോ ചൂസ് ചെയ്യുക, അതോ മറ്റേതെങ്കിലും ബ്രാൻഡ് ആയിരിക്കും? അല്ല, ബോബ്കാറ്റ് തന്നെ ചൂസ് ചെയ്യും. ഇനി ആ ഇറക്കിയിട്ട് 5 മാസം 1300 മണിക്കൂറായി. 1300 മണിക്കൂർ ഓടിയിട്ടുണ്ട്. എങ്ങനെയായാലും ഇപ്പൊ 1000 മണിക്കൂറാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റുകൾ എല്ലാ വണ്ടിയിലും വരലുണ്ട്. വാറണ്ടി ഉണ്ടാവും, വാറണ്ടി പിന്നെ അവർ ചെയ്ത് തരും. ഇത് റിസ്കി സൈറ്റിന് അധികം ഓടിയിട്ടുള്ളത് വണ്ടി. നല്ല ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല റഫ്യൂസും റഫ്യൂസ് തന്നെ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ ഒന്നും ഉദ്ദേശിക്കുന്നുണ്ട്, അതായത് രണ്ട് വർഷമാണ് എനിക്ക് വാറണ്ടി തന്നിട്ടുള്ളത്. അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും സംഭവിക്കണമെന്ന് അറിയണല്ലോ. അപ്പൊ ഇത്രയും യൂസ് ചെയ്തിട്ട് ലാഭം, മീൻസ് ഒരു ബിസിനസ്സുകാരൻ തന്നെ ഷെയർ ചെയ്യില്ല എന്ന് എനിക്കറിയാം, എന്നാലും പ്രോഫിറ്റ് എത്ര പെർസെന്റേജ് വൈസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്? എനിക്ക് വണ്ടിക്ക് അടവുണ്ട്, അത് അടച്ചാലും നമ്മളെ നടത്തുന്നുള്ള അവിടെ നിന്നാണ്ടും ബാക്കി കിട്ടുന്നുണ്ട്. കൊള്ളാം, അത് നല്ലൊരു കാര്യമാണ്. സാധാരണ എന്താ ചെയ്യുക, അടയ്ക്കാനുള്ളത് പിന്നെ ഒരു 2-3 വർഷം ഗ്യാപ്പിലാണ് പിന്നെ അതിന്റെ ഒരു. അല്ല, ആകെ 2 വർഷം ഞാൻ വണ്ടിക്ക് അടവിട്ടിട്ടുള്ളൂ, 23 അടവിട്ടിട്ടുള്ളൂ മൊത്തം. ഇത് ഡൗൺ പേയ്മെന്റ് എത്ര കൊടുത്തിരുന്നു? ഡൗൺ പേയ്മെന്റ് 20 ലക്ഷം. അപ്പൊ മന്ത്ലി എത്ര അടവുണ്ട്? മന്ത്ലി 60,000. അപ്പൊ അതിന് മുകളിൽ ഓടുന്നുണ്ട്, നല്ലൊരു കച്ചവടക്കാരാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, സ്റ്റാരിങ്ങിന് എക്സ്ട്രാ പമ്പ് ആണ്. ഡ്യുവൽ പമ്പ് ഉണ്ട്, അതായത് നമ്മൾ റണ്ണിങ്ങില് ഹൈഡ്രോളിക് പമ്പ് യൂസ് ചെയ്യണില്ല. ഡാമേജ് ആയ കൂടെ നമുക്ക് സ്റ്റീറിംഗ് പമ്പ് ഉള്ളതുകൊണ്ട് എടുത്തോണ്ട് പോവാം. അതുപോലെ ഇതിന്റെ ഹൈഡ്രോളിക്സിന്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ഇതിന്റെ ബാക്കിൽ വാൾ ബോക്സ് സെറ്റിംഗ്സ് കൊടുത്തത്, ഒരു വണ്ടിക്കും ഞാൻ ഇതുവരെ നമ്മൾ എടുത്ത് ഉപയോഗിച്ച് ഏത് വണ്ടിയിലും കണ്ടിട്ടില്ല. ആ സിസ്റ്റം ഒക്കെ സെപ്പറേറ്റ് ഒരു യൂണിയൻ കൊടുത്തിട്ട് ആ യൂണിയൻക്ക് കൊടുത്തിട്ടാണ് മൊത്തം സെറ്റിംഗ്സ് കണക്ഷൻ പോയിരിക്കുന്നത്. സെയിം അളവ് എന്ന് പറഞ്ഞാൽ അതൊരു അറേഞ്ച് ചെയ്തത് നമുക്ക്. മറ്റുള്ള വണ്ടികൾ നമ്മൾ ഒരു ഓസ് എന്തെങ്കിലും കംപ്ലൈന്റ് ആയാൽ അയച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ മറ്റെല്ലാ ഓസുകളും അയച്ചാലേ ലാസ്റ്റ് കിട്ടുപോരുള്ളൂ. ഇത് അങ്ങനെയല്ല, ഇതിന്റെ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കാം. ഓസ് പൊട്ടിയ ലീക്കേജോ എന്തെങ്കിലും വന്നാൽ ആ എവിടെ കറക്റ്റ് കാണാനും കഴിയും, അത് മാത്രം അയച്ചാൽ മതി. അതുപോലെ ആക്സസിബിലിറ്റി ഇപ്പം പറയണ ഒരു ഒരാൾ വന്നു കഴിഞ്ഞാൽ നന്നാക്കാൻ എളുപ്പമാണോ? ആ എളുപ്പമാണ്. ഫ്രണ്ടിലെ ഭാഗങ്ങളാണെങ്കിൽ ഇപ്പൊ എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ ഓക്കെ. അപ്പൊ ഒരു സംശയം, ഇപ്പം വേറെ മെഷീൻസ് യൂസ് ചെയ്യുന്നതാണല്ലോ, ഇപ്പൊ നമ്മൾ ഇതുപോലെ സൈറ്റിൽ എന്തെങ്കിലും പെട്ടുപോയ കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഈ സൈറ്റിൽ തന്നെ ഇട്ട് പണിയാം? ആ, സൈറ്റിൽ നിന്ന് അയച്ച് അഴിച്ച് അല്ലെങ്കിലും ഏത് അത് പൊട്ടിയാലും സൈറ്റിൽ നിന്ന് വണ്ടി എടുക്കാൻ കഴിയൂല, ഓയിൽ ലീക്കേജ് ആയിരുന്നു. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ റെഡി ആയിട്ട് പിന്നെ ഏത് വണ്ടി ഇടാണെങ്കിലും എടുക്കാൻ കഴിയുള്ളൂ. പക്ഷെ അത് അയക്കണം എന്നുണ്ടെങ്കിലും സ്പാനർ കാര്യം ഇടണമെങ്കിൽ മറ്റത് കഴിയൂല. ഓക്കെ, മേലെ നിന്ന് അയച്ച് വന്നിട്ടേ സ്റ്റെപ്പ് സ്റ്റെപ്പായി അയച്ചാലേ ബാക്കിയുള്ള ദൂരം കിട്ടുള്ളൂ. ഓ ശരി. ഇത് അങ്ങനെയല്ല, ഇത് എവിടെ ലീക്ക് അത് മാത്രം സ്പോട്ട് ചെയ്യാൻ എളുപ്പമാണ്. സ്പോട്ട് ചെയ്യാനും അത് എടുത്ത് റിമൂവ് ചെയ്ത് റീപ്ലേസ് ചെയ്യാനും എളുപ്പം. പിന്നെ ഓസ് ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെറിയ ചെറിയ പീസായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, സെയിം അളവ്. ആ സെയിം അളവിൽ മറ്റേത് ലോങ് ആയിരിക്കും, അത് നമുക്ക് എക്സ്പെൻസും കൂടുതലായിരിക്കും. ഒരു ചെറിയ ഡാമേജ് വന്നാൽ അത്രയും ലോങ് ഓസ് മാറ്റണം. ഇത് 2-3 സെക്ഷനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഏത് സെക്ഷനിലാ വന്നു അത് മാത്രമായിട്ട് ചെറിയ പീസേ വരുന്നുള്ളൂ. മതി. ഓക്കെ. അതുപോലെ മുന്നേ ഞാൻ ചോദിക്കാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു മെഷീനെ കൂടുതൽ അട്രാക്ഷൻ നൽകുന്ന ഇതിന്റെ അശോക് ലൈലാൻഡിന്റെ എഞ്ചിൻ കണ്ടിട്ടാണോ മെയിൻ ആയിട്ട് നോക്കിയത്? അല്ല, എഞ്ചിൻ നോക്കിയിട്ടുണ്ട് നമ്മൾ. പിന്നെ ഹൗസിങ്, ഗിയർ ബോക്സ്, അതെല്ലാം മെയിൻലി വരുന്നത് അതൊക്കെ നോക്കിയിട്ടുണ്ട്. അത് കരാറ ഹൗസിങ്, കരാറ ഗിയർ ബോക്സ്. ഇപ്പൊ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയ ഹൗസിംഗിൽ ഇതിൽ കരോര മികച്ച സാധനം തന്നെ കൊടുത്തിട്ടുള്ളത്. ഞാനിത് വരെ ഉപയോഗിച്ചതിൽ എനിക്ക് ഇത് ഹാപ്പിയാണ്. വണ്ടി എല്ലാം കൊണ്ട് പവറുണ്ട്, സ്പീഡുണ്ട്, എല്ലാം ഉണ്ട് വണ്ടി. ഞാൻ ഇതുവരെ ചോദിച്ചവരോട് ഞാൻ ആരോട് റീമാർക്ക് ഒന്നുമില്ല,
വണ്ടി എടുത്തോളൂ, ധൈര്യമായിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ടുള്ളു. ഇനി നമ്മൾ ഇറക്കുകയാണെങ്കിലും ഒരു മെഷീനും ഇറക്കും. അപ്പൊ നമ്മുടെ നവാഫിന്റെ ഫീഡ്ബാക്ക് കേട്ടല്ലോ. അപ്പൊ ഇനി ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ യാത്ര പതിയെ തുടരട്ടെ. ഇതിന്റെ ഓപ്പറേറ്റർ മാരുപുത്തി ചേട്ടനുണ്ട്. ഹായ് ചേട്ടാ. നമസ്കാരം മാഡം. നമസ്കാരം. ഒരു 10 കൊല്ലമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതാണ് അറിയാൻ സാധിച്ചത്. ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഓഫ് മെഷീൻസ് യൂസ് ചെയ്തിട്ടുണ്ടോ? എക്സ്കവേറ്റേഴ്സ് യൂസ് ചെയ്യോ? യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ബോബ്കാറ്റിന്റെ ഈ ഒരു മെഷീൻ യൂസ് ചെയ്യുന്നവരുടെ എത്ര കാലായി? ഇപ്പോൾ 5-6 മാസമായി. 6 മാസമായി. ഞാൻ ഈ നമ്മുടെ ബോബ്കാറ്റിന്റെ റിവ്യൂ ഒന്ന് എടുത്തിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു വെഹിക്കിളിന്റെ ഇൻസൈഡില് നല്ല സ്പേസ് ഉണ്ട്. അതിനെ പറ്റി എന്നാ പറയാനുള്ളത്? ഒരു ഓപ്പറേറ്റർ എന്ന നിലയിൽ ഹാപ്പിയാണോ? ഹാപ്പി ഉണ്ട്. നല്ല സൈഡ് നല്ല വൃത്തിയായിട്ട് ഗ്യാപ്പ് ഉണ്ട്, തിരിയാനുള്ള സ്പേസ് ഉണ്ട്, തളി കൂടിയാലും സ്പ്രിയാനുള്ള സ്പേസ് ഉണ്ട്, ഗ്യാപ്പ് ഹൈറ്റ് കൂടുതലുണ്ട്, ഒരാൾ നിൽക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട് ഉള്ളിൽ, ചൂട് ജാസ്തി വരണില്ല. അതുപോലെ നമ്മുടെ ഈ ഒരു ബാക്ക്ഹോഡ് ഓപ്പറേഷൻസ്, ഈ ഒരു ലിവർ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ്? ലിവർ ഫ്രീ ഉണ്ട്. ഓക്കെ. നല്ല ലെങ്ത്, ബൂം സ്റ്റിക്ക് ഒക്കെ ലെങ്ത് ഉള്ളത് കൊണ്ട് പണിയെടുക്കാൻ നല്ല ഇത് സുഖമുണ്ട്. പിന്നെ താഴ്ച ഡെത്ത് എടുക്കുമ്പോഴേ 14-15 അടി വരെ പോകുന്നുണ്ട്. നന്നായിട്ട് ആഴത്തിൽ പാളത്തിൽ 14 അടി വരെ നിന്ന ഒറ്റ സ്ഥലത്തിൽ നിന്ന് എടുക്കാം. ലെങ്തിന്റെ കാര്യത്തിലോ മറ്റു വണ്ടികളെക്കാളും കുറച്ച് നീളം കൂടുതലുണ്ട് ഇത്. ഓക്കെ. അത് വെച്ച് നോക്കുമ്പോഴേക്കും എങ്ങനെയാ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴേക്കും? ഈസി ആണോ? എഫേർട്ട്ലെസ് ആണോ? ഈസി ഉണ്ട്, ഈസി ഉണ്ട്. പിന്നെ ഓരോ സ്ഥലത്ത് കുറച്ച് റിസ്ക് ഉള്ള സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് മാത്രം കുറച്ച് ശ്രദ്ധിച്ച് പഠിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇപ്പം ഈ ഒരു ബക്കറ്റിന്റെ ആംഗിള് കൂടുതലുണ്ട്, അതായത് 202 ഡിഗ്രി ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഇപ്പം നമ്മളിപ്പം കുറച്ചൊന്ന് നീട്ടത്തിൽ അല്ലെങ്കിൽ ഒന്ന് സ്റ്റഡി ആയിട്ട് കട്ട് ചെയ്ത് നിൽക്കാം, അങ്ങനത്തെ നല്ല ഇതുണ്ട്. അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ടോ? നന്നായിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുളിയൊക്കെ കുത്തുമ്പോളേ ഓർഭാഗം നല്ല ക്ലിയർ ആയിട്ട് കിട്ടും, സേഫ് ആയിട്ട് വാട്ടർ ലെവലിൽ കിട്ടും. ഓക്കെ. നമ്മുടെ ഈ ഒരു മെഷീന്റെ മെയിൻറ്റനൻസിന്റെ കാര്യം എങ്ങനെയാ? അത് ഇഷ്ടമാണോ? അത് പെട്ടെന്ന് പറ്റുന്നുണ്ടോ? നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെന്താ ഇങ്ങനെ ആവുമ്പോളേ ഒരു ഓസ് ഉണ്ടായാലും മതി നമുക്ക് എല്ലാ ഓസുകൾക്കും സൂട്ടാക്കാം. ഒറ്റ ഓസ് ഇത് എല്ലാ സ്ഥലത്തും ഒറ്റ ഓസ് തന്നെ പോകുന്നുണ്ട്. ഇങ്ങനെ ആവുമ്പോൾ അളിക്കാനും പിടിക്കാനും ഒക്കെ നല്ല സൗകര്യമുണ്ട്. ഓക്കെ. അതായത് മറ്റേ കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ അത് ഒറ്റ ഓസ് ആണ് അല്ലേ? എല്ലാ ഓസും ഒറ്റ ഓസാണ്. ഏതെങ്കിലും ഒരു ഓസ് ഉണ്ടായാൽ മതി, എന്ത് ഓസ് പോയാലും ഒറ്റ ഓസ് ഉണ്ടായാൽ. അതായത് ഈ കാണുന്ന ഇതെല്ലാം സെയിം അളവ് തന്നെയാണ്? സെയിം അളവ്. എല്ലാ ഓസും ഒരേ അളവാണ്. പാർട്സ് പെട്ടെന്ന് കിട്ടും? പെട്ടെന്ന് കിട്ടും. അതുപോലെ നമുക്ക് സ്റ്റെബിലൈസറിന്റെ കാര്യം ആണെങ്കിലും സ്ട്രോങ് ആണോ? എങ്ങനെയുണ്ട്? സ്ട്രോങ് ഉണ്ട്, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റു ഫ്രണ്ടിലെ ഓയിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത് തന്നെ ഇപ്പൊ സൈറ്റിലുള്ള സമയത്തൊക്കെ നോക്കാറുണ്ടോ? നോക്കുന്നുണ്ട്. ഡെയിലി ചെക്കപ്പിന് ചെയ്യാറുണ്ട്. സർവീസ് എത്ര സർവീസ് ആയി ഇപ്പം? സർവീസ് ഇപ്പൊ 3rd സർവീസ് ആവണായി. 2 സർവീസ് വന്ന് സൈറ്റിലാണ് ചെയ്തു പോയി. ഓക്കെ. ഫിൽറ്റർ കാര്യങ്ങളും ഓയിലൊക്കെ അവിടെ തന്നെ വന്ന് മാറിക്കൊണ്ട് പോയി. സർവീസിബിലിറ്റി വിളിക്കുമ്പോഴേ വരാറുണ്ടോ? വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ബാക്ക്ഹോൾ ഓർഡറിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ബാറ്ററി ബോക്സ് ലെഫ്റ്റ് സൈഡിൽ ഒന്നാണ്. ലെഫ്റ്റ് സൈഡ്. കട്ട് ഓഫ് സ്വിച്ചിന്റെ ആവശ്യം എന്തെങ്കിലും ഓഫ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടോ? ഓഫ് ചെയ്യാനുള്ള ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും വെൽഡ് ചെയ്ത് ചെയ്യുമ്പോൾ അത് ഓഫ് ചെയ്താൽ മതി, മറ്റേ സമയത്ത് ഓഫ് ആക്കണമെന്ന് ആവശ്യമില്ല. അപ്പൊ ആ ഒരു ഫ്രണ്ടിൽ നമ്മുടെ ബാറ്ററി ബോക്സ് ഇരിക്കുന്നേക്കാ കംഫർട്ടബിൾ ആണോ? സൈഡിൽ ഇരിക്കുമ്പോൾ സൈഡിലിരിക്കുന്ന നന്നാവും. അവിടെ ഉള്ളപ്പോ പകുതി അതിന് അടഞ്ഞു പോകുന്നുണ്ട്. റേഡിയേറ്ററൊക്കെ എയർ വലിയുന്നില്ല. നമുക്ക് ഇതാവുമ്പോ പ്രശ്നമില്ല. അതിലിപ്പോ നല്ല എയർ വലിക്കുന്നുണ്ട്. ചൂടാവണില്ല, എഞ്ചിൻ ചൂടാവണില്ല, എയർ മൊത്തം ഉള്ളിക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിലെ ലോഡർ യൂസ്ഫുൾ ആണോ? എങ്ങനെയുണ്ട് ലോഡ് കയറ്റിയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നല്ല വലുപ്പമുള്ളത് കൊണ്ട് ടിപ്പർക്കൊക്കെ 3 ബക്കറ്റ് ഇട്ടാലേ ഫ്രീ ആയിട്ട് ലോഡായി പോവാണ്. അതുകൊണ്ട് നല്ല സുഖമുണ്ട്. ലോഡ് ഡോസ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഈ ഒരു ഭാഗത്തെ ഹൈറ്റ് യൂസ്ഫുൾ ആണോ? ഹൈറ്റ് യൂസ്ഫുൾ ഉണ്ട്. ഓക്കെ. കുറച്ച് സ്ഥലത്ത് പൊക്കി ബക്കറ്റ് പൊന്തിക്കേണ്ടെന്ന് ഉള്ളിൽ പോകാൻ പറ്റും. അങ്ങനത്തെ സ്ഥലത്തൊക്കെ നല്ല ഫ്രീ ആയിട്ട് പൊന്തിക്കാണ്ട് ഉള്ളിൽ പോകാം. ഓക്കെ. നമ്മുടെ ഈ ഒരു മെഷീനെ സംബന്ധിച്ച് ടാങ്ക് കപ്പാസിറ്റി വളരെ കൂടുതലാണ്. 160 ലിറ്റർ വരുന്നുണ്ട്. സാധാരണ ഇടയ്ക്ക് ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ നിങ്ങൾ എങ്ങനെ ഫില്ല് ചെയ്യാറ്? 10 മണിക്കൂർ ഓടിയാ വൈകുന്നേരം വരുമ്പോ ഫില്ലാക്കിട്ട് വരും. പിന്നെ അടുത്ത ദിവസം 10 മണിക്കൂർ ഓടിയാ അങ്ങനെ ഫില്ലാക്കി ഡെയിലി ഫില്ലാക്കും. നിങ്ങൾ ഒരു സ്ഥലത്ത് പോയി 2 ദിവസം ഓടുന്നുണ്ടെന്ന് പറഞ്ഞാല് 2 ദിവസം ഫുള്ള് പണിയെടുത്തിട്ട് വരുമ്പോ ഫില്ലാക്കി വരും. അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇൻസൈഡിലെ ഈ ഒരു ലോഡറിന്റെ ലിവേഴ്സ് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെ കാണാത്ത ഒരു രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് എങ്ങനെയുണ്ട്? അത് ഓപ്പറേറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? ഹൈറ്റ് കൂടുതൽ കൊണ്ട് നമുക്ക് സുഖമായിട്ട് പണിയെടുക്കാൻ നല്ല സുഖമുണ്ട്. ഉണ്ടല്ലേ. സാധാരണ ഓപ്പറേറ്റേഴ്സ് ഒക്കെ നമ്മൾ ഇതുപോലത്തെ മെഷീൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ക്ഷീണം കൂടുതൽ പൊതുവെ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പുള്ള പാറ പിടിച്ചു പോയാൽ കുറച്ച് ഇതുണ്ട്. ഓക്കെ. അല്ലാതെ സുഖമായിട്ടുണ്ട്. അപ്പം ഓവറോള് 6 മാസത്തെ ഉപയോഗത്തിൽ ഇതുവരെ ഓടിച്ച മെഷീൻസിൽ വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. താങ്ക് യു ചേട്ടാ. താങ്ക് യു സോ മച്ച്.
ബോബ്കാറ്റ് BS4 നമ്മുടെ കേരളത്തിലേക്ക് വന്ന ആദ്യ വെഹിക്കിളിന്റെ ഫീഡ്ബാക്ക് സെഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. നല്ലൊരു കിടിലം വെഹിക്കിൾ ആണെന്ന് ഇപ്പം ഞാൻ റിവ്യൂ എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇതിനോട് കുറച്ച് ഇഷ്ടം തോന്നി തുടങ്ങി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മെഷീനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ, പുതിയ വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്കും നോട്ടിഫിക്കേഷൻ കിട്ടുവാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.